നിങ്ങളുടെ ചെറിയ ബഡ്ജറ്റ് നല്ലൊരു അടിപൊളി പ്രൊജക്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായിട്ട് കാണുക. ചെറിയൊരു ബഡ്ജറ്റ് നല്ല അടിപൊളി പ്രൊജക്ടർ. ഇനി ഈ ഒരു പ്രൊജക്ടർ കൊണ്ട് നമുക്കുള്ള മെയിൻ ഗുണങ്ങൾ എന്തെന്ന് വെച്ചാൽ, നമുക്ക് സ്ക്രീൻ മിററിങ് ഐഫോണിലും ആൻഡ്രോയിഡിലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിന് പുറമെ വൈഫൈ ഉണ്ട്. ഏകദേശം 30 ഇഞ്ച് മുതൽ 150 ഇഞ്ച് വരെ നിങ്ങൾക്ക് ആ ഒരു സൈസ് നല്ല അടിപൊളി ക്ലാരിറ്റിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൈസാണ്. ചെറിയൊരു ബഡ്ജറ്റിൽ ഏകദേശം ഒമാൻ റിയാൽ 40 റിയാലിൻ്റെ ഉള്ളിൽ മാത്രമേ ഈ ഒരു പ്രൊജക്ടറിന് വരുന്നുള്ളൂ. ഏകദേശം ഇന്ത്യൻ മണി കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം 8000-8500 ഉള്ളിലാണ് വരുന്നത്. നിങ്ങൾ ജസ്റ്റ് പൊറോഡോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പ്രൊജക്ടറിൻ്റെ ബാക്കി എല്ലാ ഡീറ്റെയിൽസും. എനിക്ക് ഒമാനായിരിക്കും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ബാക്കി സെറ്റിംഗ്സും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. നീ കാണുമ്പോൾ ഒരു ചെറിയൊരു ബോക്സ് ആണെങ്കിൽ സംഭവം അടിപൊളിയാണ്. ഒരു പ്രൊജക്ടറും അതേപോലെ തന്നെ ഒരു ചാർജറും ഒരു റിമോട്ടുമാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. വേറെ കാര്യമായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് USB കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ HDMI ക്യാബിൽ നമുക്ക് ലാപ്ടോപ്പൊന്നും മറ്റുള്ള ഏതെങ്കിലും ഡിവൈസ് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. അതിന് പുറമെ എനിക്ക് ഉപകാരപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് മൊബൈലിൽ നിന്ന് ആൻഡ്രോയിഡ് ഫോണിൽ ഐഫോണിൽ നിന്ന് ഈസി ആയിട്ട് സ്ക്രീൻ മിററിങ് നല്ല HD ക്വാളിറ്റിയിൽ നല്ല ക്രിക്കറ്റോ ഫുട്ബോളോ ഫിലിമോ എന്തുമാത്രം നമുക്ക് ഓൺലൈൻ കാണുന്നുണ്ടെങ്കിൽ വളരെ സൂപ്പറായിട്ടുള്ള ഡിവൈസാണ്. നിങ്ങളുടെ റൂമുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസുകളിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പോകുന്നവർക്കാണെങ്കിൽ വീട്ടിലേക്കും തീർച്ചയായിട്ടും 100% ഞാൻ ഗ്യാരണ്ടി പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് പൊറോഡോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. ജസ്റ്റ് നിങ്ങൾ കാർട്ടൂണൊക്കെ അൺബോക്സ് ചെയ്ത ശേഷം എന്ത് ചെയ്യാം, ജസ്റ്റ് പവർ കേബിളായിട്ട് കണക്ട് ചെയ്യാം. നിങ്ങൾ വേണ്ടത് USB ആണെങ്കിൽ USB കണക്ട് ചെയ്യാം, അതല്ലെങ്കിൽ ലാപ്ടോപ്പോ HDMI മറ്റുള്ള ഏതെങ്കിലും ഡിവൈസോ ആയിട്ട് കണക്ട് ചെയ്യാന്നാണ്. ജസ്റ്റ് ഓൺ ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ദ ആപ്പ് കാണും. നിങ്ങൾ റിമോട്ടിൽ ബാറ്ററി ഇട്ട ശേഷം സ്റ്റാർട്ട് ദ സെറ്റപ്പ് കൊടുക്കുക. സെറ്റപ്പ് കൊടുത്ത ശേഷം നിങ്ങൾ ഏതാണോ ലാംഗ്വേജ് വേണ്ടത് ചൂസ് ചെയ്യുക. അതിനുശേഷം വൈഫൈ കണക്ഷൻ വരും, അതും കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻ ഒക്കെ ഓക്കെ കൊടുത്തതിനു ശേഷം നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരിക. അതിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഓട്ടോമാറ്റിക് ഡിഫോൾട്ട് സോഫ്റ്റ്വെയറിൻ്റെയും അതേപോലെ തന്നെ HDMI അതേപോലെ തന്നെ മറ്റുള്ള പെൻഡ്രൈവോ അല്ലെങ്കിൽ ബ്രൗസറോ അതല്ലെങ്കിൽ മീഡിയാസോ കാര്യങ്ങളൊക്കെ അതിലേക്ക് ആഡ് ആയിട്ട് നിങ്ങൾ USB ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് USB ഡയറക്റ്റ് വീഡിയോസോ ഫോട്ടോസോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് സെറ്റിംഗ്സും ബ്രൗസറും മറ്റുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ ഒരു ആൻഡ്രോയിഡ് ഡിവൈസിൽ എന്താണൊക്കെ ഉണ്ടാകും അതൊക്കെ കാണും. നമ്മളിപ്പോൾ മീഡിയ സെൻറ്ററിൽ പോയിട്ട് പെൻഡ്രൈവ് ഓപ്പൺ ചെയ്യുന്ന നമ്മുടെ പെൻഡ്രൈവിലെ ഫയൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പായിട്ട് കണക്ട് ചെയ്യാൻ ഡയറക്റ്റ് HDMI ആ ഒരു ഓപ്ഷൻസ് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് വൈഫൈ കണക്ഷൻ അതേപോലെ തന്നെ പ്രൊജക്ടറിൻ്റെ സെറ്റിംഗ്സ് പ്രൊജക്ടറിന് ഏത് സൈസിലാണ് നിങ്ങളിപ്പോൾ മുകളിലാണ് വെക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ സെറ്റിംഗ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ സൈഡിലാണോ അത് നിങ്ങൾ ഏതാണോ പ്രൊജക്ടറിൻ്റെ പ്രിവ്യൂ നിങ്ങൾക്ക് റൊട്ടേഷൻ ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഫ്ലിപ്പ് മോഡലാണെങ്കിൽ മുകളിൽ കൊടുക്കുന്നതിന് ആ രീതിയിൽ നിങ്ങൾ സെറ്റിംഗ്സ് ചെയ്യാം. അതിന് പുറമെ ഒട്ടനവധി സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതൊക്കെ ഇതിൽ കാണിക്കുമ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സെറ്റിംഗ്സ് ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനുശേഷം മറ്റുള്ള ടൈമിംഗ് കാര്യങ്ങൾ സിസ്റ്റത്തിന് ഇൻഫോൾ ബ്ലൂടൂത്ത് എല്ലാം ബാക്കിയുള്ള സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത ശേഷം നിങ്ങളുടെ വൈഫൈ ഏതാണോ അതുമായിട്ട് കണക്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ 5G സപ്പോർട്ട് അല്ലാത്തതിന് 5G നെറ്റ്വർക്കായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ 2.4 ഏതാണോ അതുമായിട്ട് നിങ്ങളുടെ വൈഫൈൻ്റെ പാസ്വേഡ് അടിച്ച് കണക്ട് ചെയ്ത് ജസ്റ്റ് ഹോമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള അതേ സെയിം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഇവരുടെ തന്നെ സോഫ്റ്റ്വെയർ അതൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതിന് ഒരുപാട് നിങ്ങൾക്ക് ഏതൊക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണും. ഒട്ടനവധി സോഫ്റ്റ്വെയർ സപ്പോർട്ടിംഗ് ആണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇതിൽ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വൈഫൈ സ്പീഡ് ആണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് അത് ഓപ്പൺ ചെയ്യുന്നതാണ്. നമുക്ക് ഏത് വേണമെങ്കിലും 4K അടക്കം നമുക്ക് വീഡിയോസും ഫിലിമും കാര്യങ്ങളൊക്കെ കാണാം. യൂട്യൂബ് അക്കൗണ്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജിമെയിലായിട്ട് കണക്ട് ചെയ്ത് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ല HD ലെവലിൽ വീഡിയോ ക്വാളിറ്റി തന്നെ ഉണ്ട്. നമ്മളൊരു മൊബൈൽ ഡിവൈസ് എങ്ങനെയാണോ യൂട്യൂബ് ആയിട്ട് കണക്ട് ചെയ്യുക ആ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രൊജക്ടറിലും കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല വീഡിയോ ക്വാളിറ്റി. ഇനി യൂട്യൂബ് മാത്രമല്ല, നെറ്റ്ഫ്ലിക്സ് ആവട്ടെ മറ്റുള്ള അതർ തേർഡ് പാർട്ടി അപ്ലിക്കേഷൻ ഒരുപാടുണ്ട്. നിങ്ങൾ ഓൺലൈൻ ആയിട്ട് കാണാൻ പറ്റുന്ന എല്ലാ സോഫ്റ്റ്വെയർസും ഇതിൽ സപ്പോർട്ടാണ്. അത് മാത്രമല്ല, പ്ലേ സ്റ്റോറും ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഇമെയിൽ ആഡ് ചെയ്തിട്ട് ഞാൻ ഓൾറെഡി യൂട്യൂബിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇമെയിൽ ആയിട്ട് പ്ലേ സ്റ്റോറും വർക്ക് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് USB എങ്ങനെ കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. USB നമുക്ക് ഫോട്ടോസ് ആവട്ടെ, നമ്മുടെ വീഡിയോസ് ആവട്ടെ, MP3 ആവട്ടെ, ഫിലിംസ് ഒക്കെ ആവട്ടെ, നമുക്ക് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത ഫയൽ നമുക്ക് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ചെയ്തിട്ട് നല്ല അതിലുള്ള ഏതാണോ നിങ്ങൾ HD വെച്ച് അതുപോലെ ഇതിലും കാണാൻ സാധിക്കുന്നതാണ്. മെയിൻ പറയാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ ഫോണുമായിട്ട് ഇതിൽ കണക്ട് ചെയ്തിട്ട് സ്ക്രീൻ മിററിങ് ആൻഡ്രോയിഡ് ആവട്ടെ ഐഫോൺ ആവട്ടെ ഐഫോണൊക്കെ വളരെ ഈസി ആയിട്ട് ഈ ഒരു അപ്ലിക്കേഷൻ സ്ക്രീനിൽ കാണുന്ന അപ്ലിക്കേഷൻ QR കോഡ് വെച്ച് നിങ്ങൾ സ്കാൻ ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ലൈവ് പ്രോഗ്രാം ആവട്ടെ നിങ്ങളുടെ ഫോണിൽ എല്ലാ കാര്യങ്ങളും സ്ക്രീൻ മിറർ ചെയ്തിട്ടായിട്ട് കാണാൻ സാധിക്കും. അതിന് പുറമെ നിങ്ങൾക്ക് ക്രിക്കറ്റോ ഫുട്ബോളോ ലൈവ് ആയിട്ട് കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്ടർ 100% ഉപകാരപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് ലൈവ് TV ഇഷ്ടപ്പെടുന്നവർക്കും. ഇനി ഇതിന് മറ്റുള്ള സ്പെസിഫിക്കേഷൻ ഞാൻ വളരെ ഫാസ്റ്റ്
ആയിട്ട് ചെറിയ രീതിയിൽ പറഞ്ഞുതരാം. 1 GB റാമും അതേപോലെ 8 GB സ്റ്റോറേജും വരുന്ന ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് അപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ സ്റ്റോറിൽ നിന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ വൈഫൈ ആണെങ്കിൽ 2.4G വൈഫൈ കണക്ഷൻ ആണ്, 5G ലഭിക്കില്ല. അത്യാവശ്യം ഒരു ചെറിയൊരു ലൈറ്റിലൊക്കെ നല്ല ക്ലാരിറ്റി കിട്ടുന്ന സംഭവം തന്നെ. എന്നാലും മാക്സിമം നിങ്ങൾ കാണുമ്പോൾ റൂമിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സംഭവം പൊളിയായിരിക്കും. അതേപോലെ ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ്, പിക്ചർ സൈസ് ഏകദേശം 13 ഇഞ്ച് മുതൽ 150 ഇഞ്ച് വരെ, 150 സൈസ് വരെ നിങ്ങൾക്ക് പോകുന്നതാണ്. അത്യാവശ്യം നിങ്ങൾ പ്രൊജക്ടർ ബാക്കിൽ വെക്കുന്നവരും അതിൻ്റെ സൈസ്, പിക്ചറിൻ്റെ സൈസ് കൂടിക്കൊണ്ട്. പിന്നെ മെയിൻ എടുത്ത് പറയാൻ പറ്റുന്നത് ഇതിൻ്റെ സ്പീക്കറിനാണ്, 3 വാട്ട്സിന് നല്ല ക്വാളിറ്റി സ്പീക്കറാണ് ബിൽറ്റ് ഇൻ സ്പീക്കർ വരുന്നത്. അതിന് പുറമെ നമുക്ക് ഓക്സ് വൈ നല്ല സ്പീക്കർ ഔട്ടും കൊടുക്കാവുന്നതാണ്. ഇതാണ് പൊറോഡയുടെ ഈ മിനി പ്രൊജക്ടർ എന്ന് പറയുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റുള്ള സാധനം തന്നെയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് ജസ്റ്റ് ഒരു ഓക്സ് കേബിളും അതേപോലെ നമുക്ക് USB കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ജസ്റ്റ് HDMI കേബിളും. പിന്നെ എനിക്ക് മെയിനായിട്ട് തോന്നിയൊരു ഗുണം എന്ന് പറയുന്നത് ഈസി ആയിട്ട് നമുക്ക് മൊബൈൽ സ്ക്രീനും ഇറങ്ങി കണക്ട് ചെയ്യാൻ പറ്റും. അപ്ലിക്കേഷൻ ത്രൂ തന്നെ അപ്ലിക്കേഷൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് റൂമിലൊക്കെ ഒരു ഈ ഒരു രീതിയിൽ തന്നെ സ്പീക്കറിനെ കൊണ്ടുതന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓക്സ് ത്രൂ നിങ്ങൾക്ക് നല്ലൊരു ഔട്ട് സ്പീക്കർ കൊടുക്കാം. പിന്നെ നല്ല ക്വാളിറ്റി, ഡിസ്പ്ലേ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ HD ലെവൽ അടിപൊളി ക്വാളിറ്റിയാണ്. ആ ഒരു പൈസക്ക്, കൊടുക്കുന്ന പൈസക്ക് വർത്ത് സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒമാൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പിന്നെ നാട്ടിൽ കൊണ്ടുപോകുന്നതാണ് ചോദിക്കുക ഇതിൻ്റെ വെയിറ്റ് എത്രയാണ്. ഏകദേശം 1 കിലോ ഒരു 100-300 ആ ഒരു റേഞ്ചിൽ മാത്രമേ ഇതിൻ്റെ വെയിറ്റ് വരൂ. അപ്പം പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്താൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ബെസ്റ്റ് പ്രൈസിൽ നല്ല അടിപൊളി പ്രൊജക്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സംഭവം പൊളിയായി. നിങ്ങൾക്ക് നാട്ടിലൊക്കെ കിട്ടുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾ ലിങ്ക് നോക്കുക. പൊറോഡയുടെ ഈ ഒരു ബ്രാൻഡ് കാണുന്ന രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇത് മാത്രമല്ല, പൊറോഡയുടെ അത്യാവശ്യം എല്ലാ കേബിൾസ് ആവട്ടെ, ചാർജർ ആവട്ടെ, എല്ലാ ഐറ്റംസും ഇൻക്ലൂഡിങ് പവർ ബാങ്ക് അടക്കം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റിനാണ് പൊറോഡ എന്ന് പറയുന്ന കമ്പനി. ഞാൻ അത്യാവശ്യം കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നതാണ് പവർ ബാങ്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതാണ് എത്രയും പെട്ടെന്ന് വാങ്ങുക പൊറോഡയുടെ ഈ ഒരു മിനി പ്രൊജക്ടർ. താങ്ക് യു.